കഴിഞ്ഞ ആഴ്ച ഒരു ബുക്ക് വായിക്കാൻ തുടങ്ങിയത് ഇപ്പൊ തീർന്നതേ ഉള്ളൂ. ദ നെയിം സേക്ക് ജുംബ ലാഹരിന്റെ, അതാണ് റൈറ്ററിന്റെ പേര്. ജുംബ ലാഹരി എഴുതിയ ബുക്കാണ്. ഒരു ബംഗാളി ഫാമിലി ബംഗാളിൽ നിന്ന് അവരുടെ പേരുകൾ അമേരിക്കയിലേക്ക് പറിച്ചു നടപ്പെടുന്നു. അപ്പൊ ആ പുസ്തകം ഒരു ഒരാഴ്ച വായിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ മനസ്സിൽ ബംഗാൾ നിറഞ്ഞു നിന്നു. ആക്ച്വലി നമുക്ക് ഇത് സംഭവിക്കാറില്ലേ, ഒരു നല്ല ബുക്ക് വായിച്ച, ഒരു നല്ലൊരു മൂവി കണ്ട, നമ്മുടെ ഉള്ളിൽ ആ ഒരു പ്രകമ്പനം അത് സൃഷ്ടിക്കാറുണ്ടല്ലോ. ആ പുസ്തകത്തിലെ കഥാപാത്രങ്ങളോടും ആ അതിലെ വിവരിക്കുന്ന സിറ്റുവേഷൻസിനോടൊക്കെ ഒരു അടുപ്പം തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പൊ എന്റെ മനസ്സിൽ ഞാനിങ്ങനെ ആ പുസ്തകത്തിന്റെ ഒരു എഫക്റ്റ് ആയിരിക്കാം, എന്റെ മനസ്സിൽ എനിക്കൊരു ബംഗാളി ഫിഷ് കറി ഉണ്ടാക്കണമെന്ന് തോന്നാൻ തുടങ്ങി. ഈ നാരും മൂടിലാണ്. അപ്പൊ നമുക്ക് ഒരു ബംഗാളി ഫിഷ് കറി ഉണ്ടാക്കാം. പക്ഷെ അത് നമ്മുടെ മലയാളികളുടെ എരിവും പൊടിയുള്ള ഫിഷ് കറിനെ നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പക്ഷെ വെറൈറ്റി ആവശ്യം ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഉണ്ടാക്കി നോക്കാവുന്ന ഒരു ഡിഷാണ്. ബംഗാളി ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കഴുകി വൃത്തിയാക്കി ഫിഷ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടി മാരിനേഷന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ പറയാം. ആദ്യം ഒരു 6 പീസസ് ഫിഷ് എടുത്തിട്ടുണ്ട്. റൂഹുവാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇപ്പൊ കുറച്ച് ഉപ്പ് മാരിനേഷന് വേണ്ടിയിട്ട്, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഓൾമോസ്റ്റ് 1 ടീസ്പൂൺ കൊറിയാൻഡർ പൗഡർ, 1/2 ടീസ്പൂൺ ഇട്ട മതി റെഡ് ചില്ലി മുളക് പൊടി. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ പേസ്റ്റ് നമ്മുടെ ഫിഷിലേക്ക് തേച്ച് പിടിപ്പിക്കണം. റൂഹുവിന്റെ മുള്ള് കുറച്ച് കയ്യിൽ കൊള്ളാൻ സാധ്യതയുണ്ട്, സോ ബി കെയർഫുൾ. ഇത് ഒരു 30 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. തവയിൽ ഞാനൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ബംഗാളി ഫിഷ് കറിക്ക് ആവശ്യമുള്ള ഒരു പേസ്റ്റ് ഉണ്ടാക്കണം. അതിന് ആദ്യം 1 കപ്പ് തേങ്ങ മിക്സിയിലേക്ക് ഇടുക. അതിലേക്ക് 1 ടീസ്പൂൺ പോപ്പി സീഡ്സ്, കസ്കസ് മലയാളത്തിൽ, പിന്നെ ഇത് കടുക് 1 ടീസ്പൂൺ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യണം. ഞാൻ ഇവിടെ ബ്രൗൺ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വൈറ്റ് ഷുഗറും ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി മഷി പോലെ അരച്ചെടുക്കണം. കടായിയിൽ ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ബംഗാളീസ് അവർ ശരിക്കും ഉണ്ടാക്കുമ്പോൾ അവർക്ക് കടുകെണ്ണയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് എൻ്റെ മണത്ത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പച്ച വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക്, 1/2 ടീസ്പൂൺ ജിഞ്ചർഗാർലിക് പേസ്റ്റ്, അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ കറുത്ത എള്ള്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം ഫ്രൈ ആയി നല്ല മണം വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച പേസ്റ്റ് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ആഡ് ചെയ്യാൻ പോവാം. ഒന്നും വേണ്ട, 1/2 കപ്പ് മതി. അധികം വെള്ളമൊഴിച്ച് ഇത് ഭയങ്കര ലൂസ് ആയിരിക്കും. കുറച്ച് കട്ടിയിലിരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. തിളക്കാൻ തുടങ്ങി. അപ്പൊ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യണം. കറി ഒന്ന് നന്നായി തിളക്കട്ടെ. തിളച്ചതിന് ശേഷം സിമ്മിൽ 3-4 മിനിറ്റ് അടച്ചു വെച്ച് വയ്ക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് വെന്തു. ഇത് ഉപ്പൊന്ന് ഈ സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ ഉപ്പിടണം. ഈ എണ്ണ തെളിഞ്ഞു വന്നു.
ഇനി ഇത് നല്ല വൈറ്റ് റൈസിന്റെ കൂടെ കഴിക്കുന്നതായിരിക്കും ഉത്തമം. ഫിഷ് കറി തയ്യാറായി കഴിഞ്ഞു, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. നല്ല കളറല്ലേ, നോക്ക്. ഞാൻ ആദ്യം ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. എനിക്കിത് ഇഷ്ടം, നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടമായെങ്കിൽ എന്നോട് പറയണം.